ചങ്കിൽ വേദനയാണ്, 2 ദിവസമായിട്ട് ജലദോഷം തുമ്മൽ എന്നൊക്കെ പറയുന്നത്. ഒരു പാട്ട് പാടി കഴിഞ്ഞാൽ അവന് നിർത്തൂല്ല. ഇതൊരു പാട്ടുകാരുടെ ഒരു പൊതു സ്വഭാവമാണ്. പക്ഷേ ഈ കുയിലിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ചങ്കിടറിയ ഒരു കുയിലാണ്. പുള്ളിയുടുപ്പിന്റെ പകിട്ട് കുറഞ്ഞിട്ടുണ്ട്, വെള്ളി വീണല്ലോ നീളസാധകം പോരാഞ്ഞാണോ, പള്ളിക്കുഴലിന്നില്ല എന്നാലും വന്നല്ലോ നീ പുള്ളിക്കുയിലേ പാടാൻ. നാട്ടിലെ ഫ്ലാറ്റിന്മേലെ തെല്ലൊന്ന് ചൊടിപ്പിച്ചു മത്സരിച്ചവർ നമ്മൾ, മാന്തോപ്പിളക്കി മറിച്ചു മതിച്ചവർ എന്നും നിൻ മുന്നിൽ തോറ്റു തുന്നം പാടി. എന്നാലും എന്നോ നീ പുറത്തായി ഗാനവേദിയിൽ നിന്നും. ഗായകകുലം മുടിച്ചൊടുക്കാൻ പോകുന്നതിൽ കാരണമാണ് ഈ പാട്ടു വിസ്മയമെന്നും ചൊല്ലി ചാനലിൽ വരാറുള്ള ഗാനമത്സരങ്ങളെ ഏറിയ സ്വരത്തിൽ ഞാൻ പഴിക്കാറുണ്ടെന്നാലും തോറ്റവർ വിട ചൊല്ലി പോകുന്ന നേരത്തെന്റെ നെഞ്ചകം പിളരുമ്പോൾ സങ്കടം വരാറുണ്ട്. തോറ്റിട്ടും ഫ്ലാറ്റിൽ കയറിയിരിക്കാൻ വിധി വന്ന കുയിലെ തോറ്റുന്നത് നെഞ്ചിന്റെ കണ്ണീർ പട്ടോ. തോറ്റിട്ടും ഫ്ലാറ്റിൽ കയറി ഇരിക്കാൻ വിധി വന്ന കുയിലെ തോറ്റുന്നത് നെഞ്ചിന്റെ കണ്ണീർ പട്ടോ. ഒരു ചെറിയ കവിത കൂടി ചൊല്ലി നിർത്താം. പഴയവ എന്നാണ് കവിതയുടെ പേര്. പുതിയൊരു വീടുയരുമ്പോൾ പഴയവയൊന്നും പാടില്ല, പുത്തൻ ജീവിത തത്രപ്പാടിന് ഒത്തതു മാത്രം മതിയല്ലോ. അമ്മിയരക്കല്ലില്ല എടുപ്പും ഉരലും ചിരവയുമരുത്, ഉറിയും മുറവും പതിയാം പുറവും ഓർമ്മയിൽ മദീനിയെല്ലാം. പഴയവയൊന്നും വെച്ചേക്കരുത് കൊച്ചുമകന്റെ ഒരജ്ഞ, ഒട്ടും വറതിരുവില്ലാത്തതിനാൽ നെറ്റിവിറച്ചമ്മുമ്മ. നെഞ്ചിനകത്ത് മിടിപ്പുണ്ടല്ലോ സങ്കടമോടെ വരോർത്തു. നീണ്ടു നിവർന്നു നിൽക്കാനായവർ ഒന്നു തുനിഞ്ഞതു മിച്ചം. നീണ്ടു നിവർന്നു നിൽക്കാനായവർ ഒന്നു തുനിഞ്ഞതു മിച്ചം. നമ്മുടെ കുട്ടികള് അക്ഷരം തന്ന അധ്യാപകരെ, അന്നം തന്ന അച്ഛന്, ഉമ്മയും മത്സരം തന്ന് വളർത്തിയ അമ്മയെ ഒക്കെ ഓർക്കുന്ന മക്കളായിട്ട്, ചരിത്രബോധമുള്ളവരായിട്ട് എന്റെ പുന്നാരപ്പൂങ്കുയിലെ ആ പാട്ടിന്റെ ഭൂമിയിലെ ചില പാട്ടുകൾ. ആരാന്നാ ആരാന്നാ കയ്യടിച്ചോളൂ. ആരാന്നാ ആരാന്നാ ഒക്കെ പിടിക്കണതാരാന്നാ, തീയാടാൻ തിറയാടാൻ മാണിക്കാവിൽ ഉറഞ്ഞാടാൻ. ഓനാന്നേ ഓനാന്നേ കുട്ടിന് വന്നത് ഓനാന്നേ, വന്നോരും പോയോരും ചോര പൊടിച്ചൊരു മണ്ണാന്നേ. കതിരെല്ലാം കെട്ടണ കെട്ടണ പതിരെല്ലാം പാച്ചണ പാച്ചണ നിറ പറയണ നിറയട്ടെ പന്തിന് തന്താരോ. കതിരെല്ലാം കെട്ടണ കെട്ടണ ആ പാട്ട്. വടക്ക് വടക്ക് കൊട്ടണ കൊട്ടണ, തെക്ക് തെച്ചോടും വെക്കണ, കിഴക്കിലെ മൈനെ കാണാം പടിഞ്ഞാട്ടില് എന്താവോ. കൂട്ടുകെട്ടിലെ വീര നീ കെട്ടുകെട്ടിയങ്ങ് പോണൻ ചങ്ങായി. ആ പാട്ട്. പിന്നെ ആരാണു നീ തന്നിടം തേടും കാറ്റോ നീയെ, എന്നിലെ തോരാ മഴയോ നിന്റെ കണ്ണീറ്റും എന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ. കാതിലൊരു മിന്നുമില്ല, കഴുത്തിലാണേലലുക്കുമില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലെന്നാൽ കൊലസുമില്ല. എന്നാലെന്തേ കുഞ്ഞിപ്പെണ്ണെ നിന്നെ കാണാൻ ചന്തം തോന്നും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ. തങ്കം പോലെ മനസ്സുണ്ടല്ലോ, തളിരു പോലെ മിനുപ്പുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. തങ്കം പോലെ മനസ്സുണ്ടല്ലോ, തളിരു പോലെ മിനുപ്പുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. എന്നെ കാണാൻ വന്നോർക്ക് പൊന്നു വേണം പണവും വേണം, പുരയാണെങ്കിൽ മെലിഞ്ഞതല്ല പുരയിടവും ബോധിക്കില്ല. മണ്ണും നോക്കി പൊന്നും നോക്കി എന്നെ കെട്ടാൻ വന്നില്ലേലും ആണൊരുത്തൻ ആശ തോന്നി എന്നെ കാണാൻ വരും ഒരിക്കൽ. ഇല്ലേലെന്താ നല്ല പെണ്ണ് അരിവാളുണ്ട് ഏൻ കഴിയും, ഇല്ലേലെന്താ നല്ല പെണ്ണ് അരിവാളുണ്ട് ഏൻ കഴിയും. ചെന്താമാര കണ്ടില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും
എന്നാലെന്തേ കുഞ്ഞിപ്പെണ്ണെ നിന്നെ കാണാൻ ചന്തം തോന്നും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ. ഒരറുപതു തെങ്ങുണ്ട്, 60 തെങ്ങിലും 60 പൊത്തുണ്ട്, 60 പൊത്തിലും 60 നത്തുണ്ട്. എന്നാൽ നത്തിന് കണ്ണക്ക. അതാണ് അതൊരു വിഷയമില്ല. ഇതാണ് വേറൊരു നടപടികൾ. ഇനി കുഞ്ഞിനോഷ് എഴുതിയിരിക്കുമെന്ന് പറയട്ടെ. മാങ്ങയെ കുറിച്ചുള്ള കവിത. മാങ്ങ തോണ്ടാൻ തോട്ടിയുണ്ട്, മാങ്ങ പൂളാൻ കത്തിയുണ്ട്, മാങ്ങ തിന്നാൻ ഞാനുമുണ്ട്, മാങ്ങ മാത്രം മാവിലില്ല. ഇനി കുഞ്ഞിനോഷ് എഴുതാത്തരുന്ന നാളോട് പാട്ട്. പറയണം. കിണ്ണത്തിലിട്ടുകിലുക്കിത്ത കിണ്ണത്തിലിട്ടുകിലുക്കിത്ത അങ്ങേ തലയ്ക്ക് പൊക്കിത്ത ഇങ്ങേ തലയ്ക്ക് താത്തിത്ത കല്ലും നെല്ലും പൊക്കിത്ത നല്ലരി വെച്ചു വിളമ്പിത്ത കിരീകിരി കിണ്ണന്ത കിണ്ണത്തിലിട്ടു കിലുക്കിത്ത
ഇനി കുഞ്ഞുനാശം എഴുതിയിരിക്കുകയാണ് പറയണേ. ഒരു കാറ്റടിച്ചപ്പോൾ ഒരു മാങ്ങ വീണപ്പോൾ ഒരുപാട് പിള്ളേരങ്ങ് ഓടിച്ചെന്ന് ഉണ്ടായി തള്ളായി തിക്കായി തിരക്കായി ചക്കരമമ്പഴം ചപ്പിളി പിടിയായി. വിദ്യാലയം ഒരു വിരൽ പാടെടുക്കുവാൻ ഞാനും അവരും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഹൃദയപാഠത്തിൽ വത്സല ടീച്ചർ ചിരി തകർത്ത് ഇന്ദ്രവജ്ര പെയ്യുന്നു. എവിടെ ഞാൻ നട്ട വേപ്പ് റോസച്ചെടി, എവിടെ എന്റെ പ്രിയപ്പെട്ട ചെമ്പകം, എവിടെ ഞങ്ങളുടെ ക്ലാസ് മുറി ബെഞ്ചുകൾ നിരനിരയായി ഇരുന്ന സ്വപ്നാലയം. അടിയിലിങ്ങനെ ചൂരൽ മറച്ചു വച്ച് അറിയുകില്ലെന്നു ചൊല്ലിയ ഡെസ്കുകൾ, ജലമുറങ്ങി തണുപ്പാർന്ന മണ്ഡലം, ഇലയെറിഞ്ഞിട്ട ഭാഗ്യവും ഡസ്റ്ററും, എവിടെ ഞാൻ മുയൽ ചിത്രം വരച്ചിട്ട കറുകറുപ്പ് നിറച്ചോക്ക് പുസ്തകം. എവിടെയാണ് എഴുത്തച്ഛന്റെ താവളം, അവിടെയല്ലോ പുരാതന ഭൂപടം, അവിടെ ഹൈഡ്രജൻ ടെസ്റ്റ് ട്യൂബ്, ബീക്കറിൽ തിളക്കുന്ന വിജ്ഞാനരായനി, അതിനുമപ്പുറം ന്യൂട്ടന്